സ്റ്റുഡൻസ് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്സ് ഡയഗ്രാഫ്സ് ആൻഡ് ബൈനറി റിലേഷൻ ഡയഗ്രാഫ് മീൻസ് ഡയറക്ടർ ഗ്രാഫ് ഡയറക്ഷൻ ഉള്ള ഗ്രാഫിനെയാണ് നമ്മൾ ഡയഗ്രാഫ്സ് എന്ന് പറയുന്നത് ആൻഡ് ബൈനറി റിലേഷൻ ഓക്കെ സോ ഹിയർ വി ആർ റെപ്രസെൻറ്റിംഗ് ബൈനറി റിലേഷൻസ് ഗ്രാഫിക്കലി ദാറ്റ് ഈസ് യൂസിങ് ഡയഗ്രാഫ്സ് ഓർ ഡയറക്ടർ ഗ്രാഫ്സ് ഓക്കെ ഇവിടെ നമ്മൾ ബൈനറി റിലേഷൻസിനെ പറ്റിയാണ് പഠിക്കുന്നത് എങ്ങനെയാണ് ബൈനറി റിലേഷൻസിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഗ്രാഫിക്കലി യൂസിങ് ഡയറക്ടർ ഗ്രാഫ്സ് അല്ലെങ്കിൽ ഡയഗ്രാഫ്സ് മെയിൻലി ഇവിടെ നാല് ബൈനറി റിലേഷൻസാണ് പറയുന്നത് റിഫ്ലക്സീവ് റിലേഷൻ സിമ്മട്രിക് റിലേഷൻ ട്രാൻസിറ്റീവ് റിലേഷൻ ദെൻ ഇക്വലൻസ് റിലേഷൻ ഓക്കെ സോ ഫസ്റ്റ് റിഫ്ലക്സീവ് റിലേഷൻ അപ്പോൾ അതിനു മുമ്പ് എന്താണ് നമ്മൾ മാത്തമാറ്റിക്സിൽ റിലേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പഠിച്ചിട്ടുണ്ട് നമുക്കതെന്താണെന്ന് നോക്കാം ഓക്കെ ഓക്കെ ഇഫ് ദർ ഈസ് എ സെറ്റ് എ കണ്ടെയ്ൻസ് എലമെൻറ്റ്സ് 1, 2, 3, 4, 5, 10 ഓക്കെ എ എന്ന് പറയുന്ന ഒരു സെറ്റുണ്ട് അതിലുള്ള എലമെൻറ്റ്സ് ആണ് 1, 2, 3, 4, 5, 10 ഇത് 10 ആണേ 10 ഓക്കെ Then we define a relation on set A. ഈ എ എന്ന് പറയുന്ന സെറ്റിൽ നമ്മളൊരു റിലേഷൻ ഡിഫൈൻ ചെയ്യുകയാണ് ആർ ഇസ് ഈക്വൽ ടു എക്സ് കോമ വൈ സച്ച് ദാറ്റ് നമ്മുടെ റിലേഷൻ പറയുവാണ് എക്സ് ഈസ് ഡിവിസിബിൾ ബൈ വൈ വെയർ എക്സ് എലമെൻ്റ് ഓഫ് എ കോമ വൈ എലമെൻ്റ് ഓഫ് എ അപ്പോൾ നമ്മളൊരു എ എന്ന് പറയുന്ന ഒരു സെറ്റ് അതിൽ എലമെൻറ്റ്സ് ആണ് 1, 2, 3, 4, 5, 10 ഒരു റിലേഷൻ നമ്മൾ ഡിഫൈൻ ചെയ്യുകയാണ് റിലേഷൻ ഈസ് ഡിഫൈൻഡ് ഓൺ സെറ്റ് ഓൺ എലമെൻറ്റ്സ് എക്സ് ആൻഡ് വൈ സച്ച് ദാറ്റ് എക്സ് ഡീസ് ഡിവിസിബിൾ ബൈ വൈ എക്സും വൈയും എ എന്ന് പറയുന്ന സെറ്റിലെ എലമെൻറ്റ്സ് ആണ് അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും വരുന്നത് ആർ ഇസ് ഈക്വൽ ടു അതായത് എക്സിനെ വൈ വെച്ച് ഡിവിസിബിൾ ചെയ്യാൻ പറ്റണം അങ്ങനെയുള്ള എലമെൻറ്റ്സ് ഏതൊക്കെയാണ് 2, 1 അല്ലേ 2നെ 1 കൊണ്ട് ഡിവിസിബിൾ ചെയ്തൂടെ 2 ÷ 1 എത്ര 2 റിമൈൻഡർ നമുക്ക് 0 കേട്ടോ അപ്പോൾ 2 ഈസ് ഡിവിസിബിൾ ബൈ 1 ദെൻ 4, 2 അത് പറ്റത്തില്ലേ കാര്യം 4 ഈസ് ഡിവിസിബിൾ ബൈ 2 അല്ലേ ആണ് 10, 2 ആണോ 10 ഈസ് ഡിവിസിബിൾ ബൈ 2 ആണോ ആണ് 4, 1 അങ്ങനെ അല്ലെങ്കിൽ 10, 1 അങ്ങനെ നമുക്ക് കുറേ ആൻസേഴ്സ് കിട്ടാം അല്ലേ സോ ഈ സെയിം കാര്യത്തെ തന്നെ ഈ റിലേഷനെ തന്നെ നമുക്ക് ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്യാം ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ നമ്മുടെ റിലേഷൻ എന്ന് വെച്ചാൽ എ നമ്മുടെ സെറ്റ് എന്ന് വെച്ചാൽ 1, 2, 3, 4, 5, 10 ആയിരുന്നു അല്ലേ അപ്പോൾ നമുക്ക് കുറച്ച് റിലേഷൻസും കിട്ടി ഔട്ട്പുട്ട് റിലേഷൻസ് കിട്ടി അപ്പോൾ നമുക്കതിനെ ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്യാം എങ്ങനെയായിരിക്കും അവിടുത്തെ വേർട്ടെക്സ് എന്തൊക്കെ തന്നെ ആയിരിക്കും ഈ 1, 2, 3, 4, 5 തന്നെ ആയിരിക്കും അവിടുത്തെ വേർട്ടെക്സ് റിലേഷൻ ഏതൊക്കെ ആയിരിക്കും ഇതിൽ ഏതൊക്കെ വേർട്ടെക്സ് തമ്മിലാണോ റിലേഷൻ ഉള്ളത് അതൊക്കെ ആയിരിക്കും നമ്മൾ കറസ്പോണ്ടിങ് എഡ്ജസ് ആക്കി പറയുന്നത് ഫോർ എക്സാമ്പിൾ ഇവിടെ ഏതൊക്കെയാണ് 2ഉം 1ഉം തമ്മിലുണ്ടായിരുന്നു 4ഉം 2ഉം തമ്മിലുണ്ടായിരുന്നു 10ഉം 1ഉം തമ്മിലുണ്ട് 5ഉം 1ഉം തമ്മിലുണ്ട് പിന്നെ ഏതാണ് 10ഉം 5ഉം തമ്മിലുണ്ട് അപ്പോൾ ഇത് 1, 2, 3, 4, 5 വെർട്ടെക്സ് ആയിട്ടും ഇതെല്ലാം ഈ ഇതെല്ലാം എന്തായിട്ട് വരും എഡ്ജസ് ആയിട്ട് നമുക്ക് എടുക്കാം സോ നമ്മുടെ ഫിഗർ എങ്ങനെ വരും ഫിഗർ എങ്ങനെ വരുമായിരുന്നു നിങ്ങളൊന്ന് പറഞ്ഞേ 1 ഒരു വെർട്ടെക്സ് ആയിരുന്നു 2 ഒരു വെർട്ടെക്സ് ആയിരുന്നു 4 ഒരു വെർട്ടെക്സ് ആയിരുന്നു 5 ഒരു വെർട്ടെക്സ് ആയിരുന്നു 10 ഒരു വെർട്ടെക്സ് ആയിരുന്നു എക്സ് ഡിവിസിബിൾ ബൈ വൈ അല്ലായിരുന്നു അപ്പം 2 ഈസ് ഡിവിസിബിൾ ബൈ 1 അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു റിലേഷൻ കണ്ടോ ഇതൊരു എഡ്ജായിരുന്നു ദെൻ 5 ഈസ് ഡിവിസിബിൾ ബൈ 1 ഇതൊരു റിലേഷനാണ് 4 ഈസ് ഡിവിസിബിൾ ബൈ 1 ഇതൊരു റിലേഷനാണ് 4 ഈസ് ഡിവിസിബിൾ ബൈ 2 ഇതൊരു റിലേഷനാണ് 10 ഈസ് ഡിവിസിബിൾ ബൈ 2 ഇതൊരു റിലേഷനാണ് അല്ലേ 10 ഈസ് ഡിവിസിബിൾ ബൈ 1 ഇതൊരു റിലേഷനാണ് 5 ഈസ് ഡിവിസിബിൾ ബൈ 1 ഇതൊരു റിലേഷനാണ് അപ്പോൾ നമുക്ക് സെയിം റിലേഷനെ നമ്മൾ ഗ്രാഫിക്കലി റെപ്രസെൻറ്റ് ചെയ്തു മനസ്സിലാവുന്നുണ്ടോ ഇതിൽ ഏതൊക്കെ വെർട്ടെക്സ് തമ്മിലാണോ റിലേഷൻ ഉള്ളത് അതൊക്കെയാണ് എന്തായിട്ട് മാറിയത് എഡ്ജായിട്ട് മാറിയത് അതാണ് നമ്മളിവിടെ പറയുന്നത് നമുക്കൊരു ബൈനറി റിലേഷനെ ഗ്രാഫിക്കൽ അല്ലെങ്കിൽ ഡയറക്ടർ ഗ്രാഫ് ഉപയോഗിച്ച് ഇത് ഡയറക്ടർ ഗ്രാഫാണ് കാര്യം എന്താ ഇവിടെ ഡയറക്ഷൻ കാണിച്ചിട്ടുണ്ട് അപ്പോൾ ഡയറക്ടർ ഗ്രാഫ് ഉപയോഗിച്ച് ഇങ്ങനെയാണ് റിലേഷനെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഓക്കെ ഇവിടെ നമ്മൾ ആദ്യം പഠിക്കുന്ന റിലേഷനാണ് റിഫ്ലക്സീവ് റിലേഷൻ റിഫ്ലക്ഷൻ മീൻസ് എന്താ പ്രതിബിംബം എന്നൊക്കെ പറയാം അല്ലേ
So reflex relation. A relation R on a set X satisfies XI relation XI. For every XI element of X is called a reflex relation. The digraph of a reflex relation will have a self loop at every vertex. Such a digraph representing a reflexive binary relation on its vertex set may be called a reflexive digraph. A digraph in which no vertex have a self loop is called irreflexive digraph. ഒന്നുമില്ല, നമുക്കൊരു എക്സാമ്പിൾ കൂടെ പറഞ്ഞുതരാം. അപ്പം എ ഇസ് ഈക്വൽ ടു 1, 2, 3 ഇതാണ് എൻ്റെ സെറ്റ്. ഇതിലൊരു റിഫ്ലക്സ് റിലേഷൻ വേണമെങ്കിൽ നമ്മുടെ ഔട്ട്പുട്ട് ഇങ്ങനെ വരണം 1, 1, 2, 2, 3, 3. അതായത് ഒരു സെറ്റിൽ അല്ലെങ്കിൽ നമുക്ക് തന്നേക്കുന്ന ഒരു സെറ്റിൽ എലമെൻസ് ഉണ്ട്. ആ എലമെൻസിന് ആ സെറ്റിലെ അതേ എലമെൻസുമായിട്ടാണ് റിലേഷനെങ്കിൽ അതിന് പറയുന്ന പേരാണെന്ത്? റിഫ്ലക്സീവ് റിലേഷൻ. അത്രേ ഉള്ളൂ. എ റിലേഷൻ ആർ ഓൺ എ സെറ്റ് എക്സ് സാറ്റിസ്ഫൈ എക്സ് ഐ റിലേഷൻ എക്സ് ഐ. എക്സ് ഐ എന്ന് പറയുന്ന ഒരു എലമെൻ്റ് ഉണ്ടെങ്കിൽ അതിന് ആരുമായിട്ട് തന്നെ ആയിരിക്കും റിലേഷൻ എക്സ് ഐ ആയിട്ട് തന്നെ. ദറ്റ് മീൻസ് വൺ എന്ന് പറയുന്ന ഒരു എലമെൻ്റ് ഉണ്ടെങ്കിൽ സെറ്റ് ഒരു എ എന്ന് പറയുന്ന സെറ്റിൽ വൺ എന്ന് പറയുന്ന ഒരു എലമെൻ്റ് ഉണ്ടെങ്കിൽ ആ വണ്ണിന് റിഫ്ലക്സ് റിലേഷൻ വേണമെങ്കിൽ വൺ എന്തുമായിട്ട് തന്നെ റിലേഷൻ ഉണ്ടാവണം? വണ്ണുമായിട്ട് തന്നെ. ഓക്കെ, അതാണ് റിഫ്ലക്സീവ് റിലേഷൻ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്ന സമയത്ത് നമുക്കറിയാം ഗ്രാഫ് വരുന്ന സമയത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വൺ എന്ന് പറഞ്ഞൊരു വെർട്ടെക്സ് ഉണ്ട്, അതിന് വണ്ണുമായിട്ട് തന്നെയാണ് റിലേഷനെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ ഒരു സെൽഫ് ലൂപ്പും കൊടുത്താൽ പോരെ. ഇത് വൺ എന്ന് പറഞ്ഞൊരു വെർട്ടെക്സ് ആണ്, അതിന് റിഫ്ലക്സ് റിലേഷൻ അതുമായിട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ പോരെ. അപ്പോൾ റിഫ്ലക്സ് റിലേഷൻ ഉള്ള ഗ്രാഫിൽ എന്ത് കാണും? സെൽഫ് ലൂപ്പ് കാണും. അങ്ങനെ അത്തരത്തിൽ റിഫ്ലക്സ് റിലേഷൻ ഉള്ള ഡയഗ്രാഫ്സിന് പറയുന്ന പേരാണ് റിഫ്ലക്സീവ് ഡയഗ്രാഫ്. അവിടെ ഉറപ്പായിട്ടും എന്തുണ്ടാവും? സെൽഫ് ലൂപ്പ്. എല്ലാ വെർട്ടെക്സിനും എന്തുണ്ടാവും? സെൽഫ് ലൂപ്പ് ഉണ്ടാവും. അങ്ങനെ ഇല്ലാത്ത ഡയഗ്രാഫിന് പറയുന്ന പേരാണ് ഇർറിഫ്ലക്സീവ് ഡയഗ്രാഫ്. റിഫ്ലക്ഷൻ പ്രോപ്പർട്ടി ഇല്ലാത്ത ഡയഗ്രാഫിന് പറയുന്ന പേരാണ് ഇർറിഫ്ലക്സീവ് ഡയഗ്രാഫ്സ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, രണ്ടാമത്തെയാണ് സിമ്മട്രിക് റിലേഷൻ. സിമ്മട്രിക് നമ്മൾ ഓൾറെഡി നമ്മൾ ഡയഗ്രാഫ് പഠിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. സിമ്മട്രിക് എന്ന് വെച്ചാൽ എന്താണ്? ഇഫ് ദെയർ ഈസ് എ റിലേഷൻ ഫ്രം, ഫോർ എക്സാമ്പിൾ എക്സ് വൈ എന്ന് പറഞ്ഞ രണ്ട് എലമെൻറ്റ്സ് എന്ന് വെച്ചോ. ഇഫ് ദെയർ ഈസ് എ റിലേഷൻ ഫ്രം എക്സ് ടു വൈ, ദെൻ ദെർ വിൽ ബി എ റിലേഷൻ ഫ്രം വൈ ടു എക്സ്. എക്സ് വൈ എന്നൊരു എലമെൻ്റ്, എക്സ് വൈ തമ്മിൽ റിലേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും വൈ എക്സും തമ്മിലും റിലേഷൻ കാണും. ഇഫ് ഇഫ് ഫോർ ടു എലമെൻറ്റ്സ് എക്സ് ആൻഡ് വൈ, ഇഫ് എക്സ് ഐ റിലേറ്റഡ് ടു വൈ, ദെൻ വൈ വൈ ഐ ഈസ് റിലേറ്റഡ് ടു എക്സ് ഐ. എക്സ് ഐയും വൈ ഐ എന്നും പറഞ്ഞ് രണ്ട് എലമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു സെറ്റിനകത്ത് എക്സ് ഐ വൈ ഐ ഉണ്ട് എങ്കിൽ, ഇത് സിമ്മട്രിക് എന്ന് പറയണമെങ്കിൽ, ഇഫ് എക്സ് ഐ റിലേറ്റഡ് ടു വൈ ഐ, ദെൻ വൈ ഐ വിൽ ബി റിലേറ്റഡ് ടു എക്സ് ഐ. അതിനെയാണ് നമ്മൾ സിമ്മട്രിക് റിലേഷൻ എന്ന് പറയുന്നത്. For some relation R, it may happen that for all xi and xj, if xi relation xj holds, then xj relation xi holds. xi യും xj യും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട് എങ്കിൽ തിരിച്ച് xj യും xi യും തമ്മിൽ ഒരു റിലേഷൻ കാണണം. അത്തരത്തിൽ അങ്ങനെയുള്ള റിലേഷൻ നിൽക്കുന്ന ഡയഗ്രാഫിനെയാണ് സിമ്മട്രിക് ഡയഗ്രാഫ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഫിഗർ നോക്കിയാൽ അറിയാം, ആദ്യത്തെ ഫിഗർ നോക്കിയാൽ അത് ആദ്യത്തതിൻ്റെ കേസിലാണ്. ഇത് ഡയറക്റ്റഡ് ആണ്, ഇത് ഡയറക്ഷൻ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നോക്കെ, ഇത് തമ്മിലൊരു റിലേഷൻ ഉണ്ട് ഇങ്ങോട്ട്. അപ്പോൾ കണ്ടോ, ഇത് തമ്മിലൊരു റിലേഷൻ ഇങ്ങോട്ടും ഉണ്ട്, കേട്ടോ. ഇത് തമ്മിലൊരു റിലേഷൻ ഇങ്ങോട്ടുണ്ട്, അതുപോലെ ഇങ്ങോട്ടും ഉണ്ട്. ഇങ്ങോട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടുണ്ട്. ഇത് നമ്മൾ ഡയറക്ഷൻ കാണിച്ചിട്ടില്ല എന്നുള്ളത്. ഇത് ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നാണ് ഈ ഒരൊറ്റ ഇവിടെ ഡയറക്ഷൻ കാണിച്ചില്ലെങ്കിൽ എൻ്റെ അർത്ഥം. ഇത് ഡയറക്ഷൻ ഉണ്ടെങ്കിൽ അർത്ഥം ഇങ്ങോട്ടും ഉണ്ടെന്നും ഇങ്ങോട്ടും ഉണ്ടെന്നും ഇങ്ങനെ കാണിച്ചാൽ. ഇത് മാത്രമാണെങ്കിൽ അർത്ഥം എന്താ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനകത്ത് തമ്മിൽ റിലേഷൻ ഉണ്ടെന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ് ഈ ഒറ്റ ലൈൻ വെച്ച്. ഓക്കെ, ദെൻ ട്രാൻസിറ്റീവ് റിലേഷൻ. ട്രാൻസിറ്റീവ് റിലേഷൻ എന്ന് വെച്ചാൽ, എ റിലേഷൻ ആർ ഈസ് സെറ്റ് ടു ബി ട്രാൻസിറ്റീവ് ഇഫ് ഫോർ എനി ത്രീ എലമെൻറ്റ്സ് എക്സ് ഐ എക്സ് ജെ ആൻഡ് എക്സ് കെ ഇൻ ദ സെറ്റ് എക്സ് ഐ എലമെൻ്റ് എക്സ് ഐ റിലേഷൻ എക്സ് ജെ ആൻഡ് എക്സ് ജെ റിലേഷൻ എസ് കെ ഓൾവേസ് ഇംപ്ലൈ എക്സ് ഐ റിലേഷൻ എസ് കെ. നിങ്ങളിത് ഇത്രയൊന്നും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നോക്കണ്ട. നിങ്ങൾക്കറിയാം, ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു സെറ്റിനകത്ത് എക്സ് വൈ ഇസെഡ്. ഓക്കെ, ഇഫ് ദെയർ ഈസ് എ റിലേഷൻ ഫ്രം എക്സ് ടു വൈ ആൻഡ് എ റിലേഷൻ ഫ്രം വൈ ടു ഇസെഡ്, എക്സും വൈയും തമ്മിൽ റിലേറ്റഡ് ആണ്, വൈയും ഇസെഡും തമ്മിൽ റിലേറ്റഡ് ആണ് എങ്കിൽ ഒരു റിലേഷനകത്ത് തീർച്ചയായും എക്സും ഇസെഡും തമ്മിലും നിലവിൽ.
എ റിലേറ്റഡ് ടു ബി, ബി റിലേറ്റഡ് ടു സി, ദെൻ എ റിലേറ്റഡ് ടു സി. നിങ്ങൾ പഠിച്ചിട്ടില്ലേ? അതുപോലെ ഒരു സെറ്റിനകത്ത് മൂന്ന് എലമെൻസ് ഉണ്ട്, എക്സ് ഐ, വൈ ഐ, ഇസഡ് ഐ. അല്ലെങ്കിൽ ഇവിടുത്തെ രീതിയിൽ പറയുവാണെങ്കിൽ എ എന്ന് പറയുന്ന ഒരു സെറ്റിനകത്ത് മൂന്ന് എലമെൻസ് എക്സ് ഐ. ഇവിടെ തെറ്റിപ്പോയതാണ്, ഇവിടെ എക്സ് ഐ ആണ് കേട്ടോ. എക്സ് ഐ, എക്സ് ജെ, എക്സ് കെ. ഏതൊക്കെയാണ്? എക്സ് ഐ, എക്സ് ജെ, എക്സ് കെ. ഇഫ് ഇഫ് എക്സ് ഐ റിലേറ്റഡ് ടു എക്സ് ജെ ആൻഡ് ഇഫ് എക്സ് ജെ റിലേറ്റഡ് ടു എക്സ് കെ, ദെൻ ഡെഫിനറ്റ്ലി എക്സ് ഐ റിലേറ്റഡ് ടു എക്സ് കെ. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങളൊന്ന് നോക്കിക്കേത്. എ റിലേഷൻ ആർ ഈസ് സെറ്റ് ടു ബി ട്രാൻസിറ്റീവ് ഇഫ് ഫോർ എനി ത്രീ എലമെൻറ്റ്സ്. എനി ത്രീ എലമെൻറ്റ്സ്, ഇവിടെ എക്സ് ഐ ആയിരുന്നു, ഇവിടെ എക്സ് ഐ ആയിരുന്നു, തെറ്റിപ്പോയതാ. എക്സ് ഐ, എക്സ് ജെ ആൻഡ് എക്സ് കെ ഇൻ ദ സെറ്റ് എക്സ് ഐ റിലേഷൻ എക്സ് ജെ. എക്സ് ഐയും എക്സ് ജെയും തമ്മിൽ റിലേഷനുണ്ട് ആൻഡ് എക്സ് ജെ റിലേഷൻ എക്സ് കെ. എക്സ് എസ് ജെയും കെയും തമ്മിലും ഉണ്ടെങ്കിൽ തീർച്ചയായും എക്സ് ഐയും എസ് കെയും തമ്മിലും റിലേഷൻ കാണാം. ഇത്തരത്തിലുള്ള ട്രാൻസിറ്റീവ് റിലേഷൻസ് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഡയഗ്രാഫിനെയാണ് നമ്മൾ ട്രാൻസിറ്റീവ് ഡയഗ്രാഫ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഈ ഫിഗർ നോക്കിയറിയാം. ഫോർ ഇന്ന് സെവനിലോട്ടൊരു ഡയറക്ഷൻ ഉണ്ട്. ഇതിപ്പോൾ എക്സ് ഐയും ഇതിപ്പോൾ എക്സ് ജെയും ആണെന്ന് വെച്ചോ. ഇഫ് എക്സ് ഐ റിലേഷൻ എക്സ് ജെ, എക്സ് ഐന്ന് എക്സ് ജെയിലോട്ട് റിലേഷൻ ഉണ്ടല്ലോ, ഒരു ഓരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്. ആൻഡ് എക്സ് ജെ റിലേറ്റ് ആൻഡ് എക്സ് ജെ ഹാവ് എ റിലേഷൻ ടു എക്സ് കെ. വേണ്ട, കണ്ടോ, ഇങ്ങനെ റിലേഷൻ കാണിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഉണ്ട് എങ്കിൽ ഇത് എക്സ് ജെ ഇത് എക്സ് കെ ആണെങ്കിൽ നമ്മുടെ തിയറം പ്രകാരം എങ്ങനെ വരും? ഇത് തമ്മിലൊരു റിലേഷൻ കാണണം. ഉണ്ടല്ലോ, ഇതാണ്ട്, ഇത് തമ്മിലൊരു റിലേഷൻ കണ്ടോ. എക്സ് ഐ റിലേറ്റഡ് ടു എക്സ് കെ, കണ്ടോ. ഇവിടെ സെവനിൽ നിന്ന് ഫോറിലോട്ടുണ്ട്, ഫോറിൽ നിന്ന് ത്രീയിലോട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇത് തമ്മിൽ കാണണം. ഇത് തമ്മിലുണ്ടല്ലോ, അതുകൊണ്ട് കിടക്കുന്നു, കണ്ടോ. ഇതിനെയാണ് നമ്മൾ ട്രാൻസിറ്റീവ് റിലേഷൻ എന്ന് പറയുന്നത്. ഇഫ് ഉണ്ട് ഇവിടുത്തെ കേസിലാണെങ്കിൽ ഇത് എക്സ് ഐ, ഇത് എക്സ് ജെ, ഇത് എക്സ് കെ. ഇത് തമ്മിലൊരു റിലേഷനുണ്ട്, ഇത് തമ്മിലൊരു റിലേഷനുണ്ട്. അങ്ങനെ എനിക്ക് തീർച്ചയായും ഇത് തമ്മിലൊരു റിലേഷൻ ഉണ്ട്. അതാണ് ഈ വരച്ചേക്കുന്നത്. ഈ പടം ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ദെൻ ഇക്വലൻസ് റിലേഷൻ. എ ബൈനറി റിലേഷൻ ഈസ് കോൾഡ് ആൻ ഇക്വലൻസ് റിലേഷൻ ഇഫ് ഇറ്റ് ഈസ് റിഫ്ലക്സീവ്, സിമ്മട്രിക് ആൻഡ് ട്രാൻസിറ്റീവ്. ഈ മൂന്ന് പ്രോപ്പർട്ടീസും ഒരുമിച്ച് വരുന്ന ഗ്രാഫിനെയാണ്, റിലേഷൻസ് ഒരുമിച്ച് വരുന്നതിനെയാണ് നമ്മൾ ഇക്വലൻസ് റിലേഷൻ എന്ന് പറയുന്നത്. ആ ഇക്വലൻസ് റിലേഷൻസ് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഡയഗ്രാഫിനെയാണ് ഇക്വലൻസ് ഗ്രാഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊരു ചെറിയ ടോപ്പിക്കാണ്. മെയിൻലി നാല് റിലേഷൻസ്, അതിൻ്റെ ഒരു ഫിഗറും ആ ഒരു കോൺസെപ്റ്റും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, താങ്ക് യു.